എല്ലാവരും ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞതിന്റെ ഹാങ് ഓവറിൽ ഇരിക്കുമായിരിക്കും അല്ലേ? ഞാനും അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെയാണ്. അപ്പം ഒറ്റ എപ്പിസോഡ് കൊണ്ട് എന്റെ ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷൻ എല്ലാം നിങ്ങളെ കാണിച്ചു തീർക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു പാർട്ട് ബൈ പാർട്ടായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. എനിക്കറിയാവുന്ന കുറച്ച് ടിപ്പുകളും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പലരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇൻഡോർ പ്ലാന്റ്സ് കെയർ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ പ്ലാന്റ്സിന് പറ്റിയ അറ്റ്മോസ്ഫിയർ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ബ്രൈറ്റ് ആയിട്ടുള്ള പ്ലേസസ് നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ വെള്ളത്തിൻ്റെ അളവ്, മിക്കവരും കുറേ വെള്ളം ഒഴിച്ച് പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. ഔട്ട്ഡോർ പ്ലാന്റ്സ് പോലെയല്ല ഇൻഡോർ പ്ലാന്റ്സിന്, അതിന് വേണ്ട കുറച്ച് വെള്ളത്തിൻ്റെ അളവും ശ്രദ്ധിച്ച് വേണം നമുക്ക് കുഴിക്കാനായിട്ട്. ചിലപ്പോൾ ടോപ്പ് സോയില് ഭയങ്കര ഡ്രൈ ആയിട്ട് കാണും, പക്ഷേ താഴെയുള്ള റൂട്ടിൻ്റെ റൂട്ട് പോകുന്ന ഭാഗത്തെ സോയില് ആവശ്യത്തിനുള്ള നനം ഉണ്ടായിരിക്കും. വീണ്ടും വീണ്ടും വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ചാണ് അത് ചീഞ്ഞു പോകുന്നത്. ചിലപ്പം ഭയങ്കര ഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം പ്ലാന്റ്സ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ഏതൊക്കെ പ്ലാന്റ്സിനെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് പീസ് ലില്ലി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് വൈറ്റ് ഫ്ലവേഴ്സ് വരും. ഇതിനിടയ്ക്ക് ഇങ്ങനെ സ്റ്റിക്കായിട്ട് വന്നിട്ട് വൈറ്റ് ഫ്ലവേഴ്സ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് സാധാരണ ഒന്ന് രണ്ട് ഫ്ലവേഴ്സൊക്കെ വരാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഒരു ഫ്ലവറും ഇല്ല. അത് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, അതായത് പുതിയ ഫ്ലവർ വരാൻ ടൈമായി എന്നുള്ളതാണ്. ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എളുപ്പമായിട്ടുള്ള പ്ലാന്റാണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മണ്ണിന് നനം ഉണ്ടായിരിക്കണം, ബ്രൈറ്റ് പ്ലേസസിലായിരിക്കണം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ഒരിക്കലും കൊടുക്കരുത്. കുറച്ച് ഷെയ്ഡ് ഉണ്ടായിരിക്കണം ഇതിന്, അല്ലെങ്കിൽ അങ്ങനെ ബ്രൈറ്റായിട്ട് ഉള്ള പ്ലേസസിൽ ഡയറക്റ്റ് ലൈറ്റിലൊക്കെ വെക്കുമ്പോഴാണ് ഇതാ ഇതുപോലത്തെ ബ്ലാക്ക് കളറിലെ ലീവ്സുകളൊക്കെ വന്നു തുടങ്ങുന്നത്. ഇതും പീസ് ലില്ലിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇതിനകത്തു നിന്ന് ദ ഫ്ലവേഴ്സ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ ലീഫിനെ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം വൈറ്റ് കളറിലെ ഇത്. ഇതിൽ നിന്നാണ് പൊങ്ങി വന്ന് ഫ്ലവറായി മാറുന്നത്. ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന പ്ലാന്റ്സുകളുടെ പേര് സ്നേക്ക് പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. സ്നേക്ക് പ്ലാന്റിൻ്റെ പല വെറൈറ്റീസ് ആണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാത്രിയിൽ ഓക്സിജൻ പുറത്തേക്ക് വിടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബെഡ്റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലാന്റാണിത്. ഇത് ലോ ലൈറ്റിലും നല്ല ബ്രൈറ്റ് ലൈറ്റിലും ഒരുപോലെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ ഈ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പ്ലാന്റ്, ഇത് മൂൺ ഷൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിംഗ് ആയിരുന്നു ഞാൻ പ്ലാന്റ് പ്രൊപ്പഗേഷൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിരുന്നത്. അതായത് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അക്കണ്ടം റൂട്ടൊക്കെ വന്ന് തുടങ്ങി പുതിയ ലീഫൊക്കെ വന്ന് നല്ല പുതിയൊരു പ്ലാന്റായി മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു പ്ലാന്റായി കിട്ടും. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റിന് തന്നെ വേറൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പേര് സാൻസവേരിയ സിലിണ്ട്രിക്ക എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതും കണ്ടോ പുതിയ ലീഫ് വന്നത് പഴയ ലീഫിനേക്കാൾ നല്ല ഹൈറ്റിലാണ് ഇത് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് അധികം വെള്ളമൊന്നും വേണ്ടാത്ത ഒരു പ്ലാന്റാണ് ഇത്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഈ വെള്ളത്തിൻ്റെ ലെവല് എങ്ങനെ അറിയും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടോ എന്ന്. കാരണം ടോപ്പ് സോയിൽ എപ്പോഴും ചിലപ്പം ഡ്രൈ ആയിരിക്കും, അപ്പോൾ അത് കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും വെള്ളം ഒഴിക്കും, പക്ഷേ താഴത്തെ സോയിലിന് നനം ഉണ്ടായിരിക്കും. അപ്പോൾ അത് അറിയാൻ വേണ്ടി എനിക്ക് ഐക്യ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയതാണിത്. ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ സോയിൽ മോയിസ്റ്റ് മീറ്ററാണിത്. ഈ ഐറ്റം ഇതാ നമ്മൾ ഓണാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് പുറമേ ഉള്ള ഭാഗത്ത് നിൽക്കുമ്പോഴത്തേക്ക് ദ ബ്ലൂ ലൈറ്റ് കത്തും, പക്ഷേ സോയിലിനകത്തേക്ക് നമുക്ക് മണ്ണിൻ്റെ മോയിസ്റ്റ് അറിയാൻ വേണ്ടിയാണ് ഇത്. താഴേക്ക് കുത്തി ഇറക്കി കഴിയുമ്പോൾ ഇതാ കണ്ടോ ഈ പ്ലാന്റിൻ്റെ സോയിലിന് വെള്ളം കുറവാണെങ്കിൽ ലൈറ്റ് കത്തും, വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റ് കത്തുക. ഇപ്പം ഇതിന് ഇടയ്ക്ക് ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നു, അപ്പം ഇതിൻ്റെ താഴത്തെ സോയിലിന് നനവില്ല എന്നാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുൻപ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ വേരൽ മണ്ണിന് അകത്തേക്ക് താത്തു നോക്കും, അപ്പോഴത്തേക്കും അതിന് നനം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചായിരുന്നു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡല്ല. കാരണം വലിയ പോട്ടുകളിലൊക്കെ നമ്മൾ എത്രത്തോളം നമുക്ക് നോക്കി അത് തീരുമാനിക്കാൻ പറ്റും. അപ്പം അത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്.
ഈ പ്ലാന്റ് ആണ് ഇംഗ്ലീഷ് ഐവി ഈ പ്ലാന്റ് ഒരു ഹാംഗിംഗ് പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് ക്ലൈംബ് ചെയ്ത് കയറ്റി വിടാനും പറ്റും ഇതിനെ ഇതുപോലെ തന്നെ വളരെ കെയർ കുറവ് മതി പക്ഷേ എന്നാലും മണ്ണിന് എപ്പോഴും ഒരു നനവ് ഉണ്ടായിരിക്കണം ഇത് ഒരിക്കലും ഡ്രൈ ആകരുത് ടോപ്പ് സോയിൽ ആണെങ്കിലും താഴെയുള്ള സോയിൽ ആണെങ്കിലും ഡ്രെയിനേജ് ഹോള് മസ്റ്റ് ആയിട്ട് അത്യാവശ്യമാണ് ഈ പ്ലാന്റിന് അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള അളവിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ അപ്പോൾ ദേ കണ്ടോ ഈ പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് പുതിയ പുതിയ ലീഫുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇതിന് ഫ്ലവറൊന്നും വരത്തില്ല ഈ പ്ലാന്റിന്റെ പേരാണ് അംബർല പ്ലാന്റ് ഈ അംബർല പ്ലാന്റിന് തന്നെ പല വെരിഗേഷൻസും ഉള്ള പ്ലാന്റുകളുണ്ട് അതായത് ലീഫിന്റെ ഡിസൈൻസിന് തന്നെ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ആയിട്ട് മിക്സ് ഉള്ളതും ഒക്കെയുണ്ട് അപ്പം ഇതിന് ലോ ലൈറ്റിലും ഡാർക്ക് ലൈറ്റിലും ഇത് സെയിം ഒരേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു പ്ലാന്റാണിത് അപ്പം ലോ ലൈറ്റിന്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് വയ്ക്കാതെ ചെറുതായിട്ട് തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ലോ ലൈറ്റിൽ വെച്ചാൽ മതി അതേസമയം നമുക്ക് ഹൈറ്റ് കൂടണം പെട്ടെന്ന് തന്നെ ഇത് വളർച്ച വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ബ്രൈറ്റ് ലൈറ്റിലേക്ക് ഈ പ്ലാന്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് പ്ലേസസിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പുതിയ ലീഫുകൾ വരും പുതിയ ബ്രാഞ്ചസ് വരും അങ്ങനെയൊക്കെയാണ് അപ്പം ഞാൻ ഈ പ്ലാന്റ് വെച്ചിരിക്കുന്നത് ബ്രൈറ്റ് പ്ലേസസിലാണ് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഞാൻ ആദ്യം വാങ്ങുമ്പോൾ ഒരു 3 ഇയേഴ്സ് ആയി ഈ പ്ലാന്റ് വാങ്ങിയിട്ട് ഇതിന്റെ ഹൈറ്റ് ഇതാ ഇത്രയും ഹൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ അതിന്റെ താഴെ ആ ഭാഗത്തുനിന്ന് തന്നെ പുതിയ ബ്രാഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട് പിന്നെ പുതിയ ലീഫുകൾ ഇതാ താഴെയും ബ്രാഞ്ചസ് വന്നിട്ടുണ്ട് ഇതിനിടയ്ക്കെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം നല്ല ചെറിയ ചെറിയ ലീഫുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് അപ്പം ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന പ്ലേസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബുഷിയായിട്ട് ഹൈറ്റിൽ പ്ലാന്റ് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ ഇതിന്റെ വെള്ളത്തിന്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒന്നാണ് ഞാൻ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഇതാണ് സിസി പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ഇതിന് കെയർ വളരെ കുറച്ച് മതി കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴെയായിട്ട് ഇതിന്റെ റൂട്ടില് ഒരു കിഴങ്ങുണ്ട് ആ കിഴങ്ങിനകത്താണ് അതിന്റെ പേര് റൈസോം എന്നാണ് അതിന്റെ താഴെ അതിനകത്താണ് അവർക്ക് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് പിന്നെ ഇത് ലോ ലൈറ്റിലും ബ്രൈറ്റ് ലൈറ്റിലും ഒരുപോലെ തന്നെ വളരുന്ന ഒരു പ്ലാന്റ് ആണ് ഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് ആവശ്യമില്ല അത് പെട്ടെന്ന് ഇലയൊക്കെ അതിന്റെ ചീത്തയായിട്ടോ പോകാൻ തുടങ്ങും ഇത് ലോ ലൈറ്റ് വെച്ചാലും ഒരു കുഴപ്പവും പിന്നെ ഇതിന്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ കട്ടിയുള്ള തണ്ട് നമുക്ക് കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇറക്കി വെക്കാൻ പറ്റും അതും പ്രൊപ്പഗേഷൻ ആ വീഡിയോയ്ക്ക് അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അതല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ റൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു പീസ് എടുത്തിട്ട് റൂട്ട് മാറ്റി വെച്ച് നമുക്ക് അത് ചെയ്യാൻ പറ്റും ഞാൻ ഇതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് പല പല തണ്ടുകളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് ഇത് ഇതും അന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി കുത്തിവെച്ചതായിരുന്നു ഇതാ റൈസോമും വന്നു ന്യൂ പ്ലാന്റും വന്നിട്ടുണ്ട് കണ്ടോ റൈസോം ഒക്കെ ഇവിടെയുണ്ട് ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാന്റ് ആണിത് ഇതിന്റെ പേരാണ് ഡ്രക്കൈന ഫ്രാഗ്രൻസ് എന്ന് പറയും പേര് കേട്ടെന്ന് ഞെട്ടൊന്നും വേണ്ട ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് വാങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞ് 3 ഇങ്ങനെ ലെങ്ത് കയറി ഇറങ്ങിയുള്ള ലെങ്ത്തിലുള്ള 3 കുറ്റിയിൽ ലീഫ് വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഇത് 12 വർഷത്തിൽ മുകളിലായി ഈ പ്ലാന്റ് വാങ്ങിയിട്ട് ഇത് വളർന്ന് നമ്മുടെ റൂഫിൽ അത് വന്ന് മുട്ടി നിൽക്കുമായിരുന്നു അത് കഴിഞ്ഞപ്പോൾ ഒരു 3 വർഷം മുമ്പ് ഇതിൽ നിന്ന് വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടായി ഒരു ക്രിസ്മസ് ടൈമൊക്കെ ആയപ്പോഴായിരുന്നു ആ ടൈമിലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും രാത്രി ആയിരിക്കുമ്പോൾ നല്ല സ്മെല്ലാണ് വീടിനാകും മുഴുവൻ നല്ലൊരു പെർഫ്യൂം ഒന്നും അടിച്ചാലൊന്നും ശരിയാവില്ല റൂം ഫ്രഷ്നറിനേക്കാൾ നല്ല സ്മെല്ല് അങ്ങനെ ജാസ്മിന്റെ കളറിൽ നല്ല രസമായിരുന്നു ആ ഫ്ലവർ കാണാനായിട്ട് അങ്ങനെ ആ ഞങ്ങൾക്ക് ഇതിനു മുമ്പുള്ള ഫ്ലാറ്റിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്ന ആ സമയത്ത് അപ്പം ഈ ഫ്ലാറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് പൊട്ടുരാനായിട്ടും പിന്നെ അതിൻ്റെ ലീഫിൽ പൊടി തുടക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര പാടായിരുന്നു അപ്പോൾ റൂഫിലിങ്ങനെ മുട്ടി നിൽക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഞങ്ങളത് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ താഴെ ഇങ്ങനെ കുത്തിവെച്ച് കൊടുത്തു ആ താഴെ വെച്ച് കുത്തിവെച്ച് കൊടുക്കുമ്പോഴേ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു ആ സ്റ്റിക്ക് കുത്തിവെക്കുമ്പോൾ വളരുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല പക്ഷെ അതിൽ നിന്നും ലീഫ് നല്ല രീതിയിൽ വളരുന്നുണ്ട് അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് ഇത് വരുന്നുണ്ട് ഇത് ലോ ലൈറ്റിൽ വളരുന്ന ഒരു പ്ലാന്റാണിത് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമിലാണെങ്കിൽ ഈ പ്ലാന്റ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും മിക്ക ഓഫീസുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഇത്
ഫിലാഡെൻഡ്രോൺ സ്കാൻഡിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിനെ ഫിലാഡെൻഡ്രോൺ ഹാർട്ട് ലീഫ് എന്നും പറയും. കാരണം ഇതിന്റെ പ്ലാന്റിലെ ലീഫ് കണ്ടോ, ഇത് നല്ല ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ലീഫ് ആയതുകൊണ്ടാണ് ഇതിനെ പറയുന്നത്, ഈ പേര് പറയുന്നത്. നമ്മുടെ പോത്തോസിന്റെ വെറൈറ്റി ആണോ എന്നൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നും. കാരണം നമ്മുടെ മണി പ്ലാന്റിന്റെ ഒക്കെ ആ ലീഫിന്റെ ഷേപ്പ് പോലെ തന്നെ തോന്നുന്നില്ലേ, പക്ഷെ അല്ല, ഇത് ഫിലാഡെൻഡ്രോന്റെ തന്നെ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിനെ കെയർ ചെയ്യാൻ വളരെ ഈസിയാണ്. ഞാനൊരു 2.5 വർഷമായി ഈ പ്ലാന്റ് വാങ്ങിയിട്ട്. ഈ സ്റ്റിക്കിന്റെ ഇവിടുന്ന് ഇങ്ങനെ പ്ലാന്റ് ഇങ്ങനെ പടർന്ന് കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ അത് ബ്രാഞ്ചസ് ഒക്കെ വന്നു തുടങ്ങി. അപ്പൊ ഈ ബ്രാഞ്ചസ് നമുക്ക് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് പ്രൊപ്പഗേഷൻ വീഡിയോയ്ക്ക് അകത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിന്റെ ബ്രാഞ്ചസ് ആണ് ഞാൻ കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേഷൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതിലെല്ലാം ഈ റൂട്ടുണ്ട്. ഈ പോത്തോസ് മണി പ്ലാന്റ് എന്നൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഇതും ചെയ്തെടുക്കാൻ പറ്റും. ആഴ്ചയിൽ ഒന്നും വെള്ളം ഒഴിക്കാറേ ഉള്ളൂ ഞാൻ. പിന്നെ ഇത് ബ്രൈറ്റ് പ്ലേസസിലായിരിക്കണം വെക്കുന്നത്, പക്ഷെ ഡയറക്ട് സൺലൈറ്റ് ഇതിന് ആവശ്യമില്ല. ഇത് ആദ്യം ഞാൻ വെക്കുമ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതിന് ബ്രാഞ്ചസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലത്തെ ക്ലിപ്പ് വെച്ചിട്ട് ഇതിനെ ഈ ബ്രാഞ്ചസ് ഞാൻ പടർത്തി വിട്ടു. അത് കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് തന്നെ അത് പല പ്ലേസിലേക്ക് ഇങ്ങനെ പടർന്നു പോകുന്നുണ്ട്. നല്ലൊരു വീടിനകത്ത് തന്നെ നല്ലൊരു ഗ്രീനറി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച പ്ലാന്റ്സുകളെ കുറിച്ചും അതിന്റെ ടിപ്പുകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ടിപ്പുകൾ ഈ പ്ലാന്റ്സിനെ കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം പ്ലാന്റ്സ് ഇതുവരെ വളർത്തിയിട്ടില്ലാത്തവരാണെങ്കിൽ പുതിയതായിട്ട് വാങ്ങുക, അവരെ അതിനെ വളർത്തുക. ഭയങ്കര സന്തോഷം കിട്ടും. പ്ലാന്റ്സ് വളർത്തുമ്പോൾ ശരിക്കും നല്ല രസമാണ്. അതിന് വരുന്ന പുതിയ ലീഫ് കാണുമ്പോഴേ, അതിന് പുതിയ വരുന്ന ഒരു പൂവുള്ള പ്ലാന്റ്സിന്റെ ആണെങ്കിൽ ചെറിയൊരു ഒരു മുട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അവരെ കെയർ ചെയ്ത് കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ സ്നേഹിച്ച് വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് വളർത്താൻ സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം. ബൈ.